ഇവന് 2-3 പ്രാവശ്യം പ്ലേസിലേക്ക് വന്നിട്ടുണ്ടെന്നാ പറഞ്ഞു. 10 പ്രാവശ്യം ശ്രദ്ധിക്കാനല്ല. ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ഫ്രണ്ട്സ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഉള്ളത് ബിസ്ലെ ഘാട്ട്, കർണാടക, സുബ്രഹ്മണ്യ, കൊച്ചി, സക്ലേഷ്പുര. ഓക്കെ, അപ്പോൾ ആടാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എൻ്റെ ഇടയ്ക്ക് റൌഫുണ്ട്, സവാദുണ്ട്, നൗഷുണ്ട്. പക്ഷെ ഫുള്ള് റീൽസ് തന്നെ ആക്കിയടാ വന്നിട്ട് 6 റീൽസ് ആക്കിയ. അപ്പോൾ നമ്മ എടുക്ക് വന്നതിൻ്റെ സീനും കാര്യങ്ങളെല്ലാം ജസ്റ്റ് ഒന്ന് കാണിട്ട് വാ. ഓക്കെ, ഓക്കെ. വൈബ് സ്ഥലമല്ലേ ഇതായിട്ട് സംഭവിച്ചില്ലായിരിക്കും. ബിസ്ലെ ഘാട്ട് ഓക്കെ. സുബ്രഹ്മണ്യം ആടുന്ന് എത്ര പറഞ്ഞോ? 35 കിലോമീറ്റർ കഴിഞ്ഞിട്ട് അപ്പൊ നമുക്ക് ഈ സ്ഥലം കിട്ടുന്നത്. അപ്പൊ ഇവിടെയുള്ള മീത്തം വ്യൂ പോയിന്റ് അല്ലേ? ഓക്കെ, വ്യൂ പോയിന്റ് സ്റ്റേഷൻ. ഇപ്പൊ മണി 8 മണിയായി. ഇപ്പൊ കുറച്ച് മഞ്ഞൊന്നും ഇല്ലാതെ അല്ലേ? എന്താ മഞ്ഞില്ലാതെ പോയി അല്ലേ? ഏർലി മോർണിംഗ് വരണം, 6 o'clock ഏർലി മോർണിംഗ്. അതാണ് കുറച്ച് ലേറ്റായി. നല്ല ആളുണ്ട് ഇപ്പോൾ. ഇത്ര അല്ലേ? കണ്ടതാ, ഇതാണ് വ്യൂ പോയിന്റ്. ഞാൻ കാണുന്നത് അല്ലേ? ഏത് വൈബല്ലേ പക്ഷെ. അപ്പൊ നമുക്ക് സജസ്റ്റ് ആക്കിയ സവാദാണ്, നമ്മളെ സ്വന്തം സവാദ്. സവാദിക്ക് എന്ത് പറയാനുള്ള എന്തൊക്കെ ചേഞ്ച് ചെയ്യണ? ഇങ്ങോട്ട് വന്നോണ്ടാ സ്ഥലത്തേക്ക്. റോഫിന് എന്താ പറയാനുള്ളത്? അങ്ങനെ പറയില്ലടാ, എന്തെങ്കിലും പറ. സവാദാണ്. ഇവന് 2-3 പ്രാവശ്യം പ്ലേസിലേക്ക് വന്നിട്ടുണ്ടെന്നാ പറഞ്ഞു. 10 പ്രാവശ്യം കപ്പിൾസിന്റെ 10 പ്രാവശ്യം ഡിസ്കൗണ്ട് എന്നും ഡിസ്കൗണ്ട് അയച്ച 10 പ്രാവശ്യമാണ് നമ്മൾ സവാദ് ഇവിടെ വന്നിരിക്കുന്നത്. എന്നിട്ട് ലൊക്കേഷൻ ആദ്യം പൊട്ടത് ലൊക്കേഷൻ 10 ഇതില്ലേ മഴക്കാലത്ത്. ഓക്കെ ഓക്കെ ഓക്കെ. ഇത് പാഷന് പോയാ? ഇപ്പൊ നോക്കണ്ട, ഇപ്പൊ ഡ്രൈ സീസൺ അല്ലേ? ഇപ്പൊ ഡ്രൈ അല്ലേ? ഇപ്പൊ അടുത്ത നെക്സ്റ്റ് മന്ത് ഇപ്പൊ ഫുള്ള് റെയിനി സീസണില് നടുവിൽ പാല് വെള്ളം പോകുന്ന ദൂത് സാഗർ. വെള്ളം പാല് പോലെ. ഓക്കെ ഓക്കെ ഓക്കെ. വേല ഫേമസ് അല്ലേ ഇവിടെ? ഭയങ്കര ധർമ്മസ്ഥലം. ഇങ്ങോട്ട് വരുന്ന പിന്നൊന്നുണ്ട്, ഈ ടൈം നോക്കണ്ട, ഡിസംബർ ജനുവരി ടൈമിലില്ലേ മന ലഡാക്ക് പോലെ ഉണ്ടാവും അല്ലേ? ലഡാക്ക് പോലെ ഉണ്ടാവും അല്ലെ? മന ലഡാക്ക് പോലെ. സംഭവം കടന്നുറങ്ങിയിട്ട് തീർക്കാൻ ഇത് വന്നിട്ടില്ലൊന്നും. ഫുള്ള് പോട്ടി. പിന്നെ നമുക്ക് അവിടെ അതിന്റെ മുകളിലേക്ക് പോകാൻ പറ്റുന്നു, പക്ഷെ ഇപ്പൊ എൻട്രി ഇല്ല. അവിടെ പോകാൻ പറ്റുന്ന എന്തില്ല? എങ്ങനെ പോകാൻ പറ്റുന്ന? ഫ്ലൈറ്റിലാ മണ്ണിൽ പോകാൻ പറ്റുന്ന? അത് ട്രക്കിംഗ് ഉണ്ട്, ഡിസംബർ പോകണം. ഓഹോ, ആ ടൈമിൽ മാത്രം അല്ലേ? ഡിസംബർ ടൈമില്, ഡിസംബർ നവംബറിൽ മാത്രം. ഓക്കെ ഓക്കെ ഓക്കെ. നമുക്കിവിടെ ഒന്ന് ബിൽഡിംഗ് ഒന്ന് കെട്ടിയിറങ്ങിയ സവാദ്. ഫോറസ്റ്റിൽ മുൻകൂർ അപേക്ഷ കൊടുക്കണം. 2 എഞ്ചിനീയർമാരുണ്ട്, പണി കൂലിയില്ല. ഡിസ്ട്രിക്റ്റിൽ ഫോറസ്റ്റിൽ നമ്മ അപേക്ഷ കൊടുക്കണം, അവിടെ പോയിട്ട് ഇത്ര അവിടെ പോകുന്ന ട്രക്കിങ്ങിന്. ഓക്കെ ഓക്കെ. എന്നിട്ട് നമുക്ക് ട്രക്കിംഗ്. നീ ട്രക്കിംഗ് ചെയ്തിട്ടുണ്ടോ? ഫസ്റ്റ് വന്നിട്ട് ചെയ്തിട്ടില്ല? ചെയ്തിട്ട് 2 പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. ഓക്കെ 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 ഓക്കെ. ആ കാണുന്ന മലയും ഈ മലയൊക്കെ ഞാൻ ട്രക്കിംഗ് ചെയ്തിട്ടുണ്ട്. 2 മലക്ക് കയറി. ഇത് ശങ്കര, അത് നവമിയാണ്. എന്താ പേരെന്തറിഞ്ഞ? നവമി. ഫുള്ള് അറിയാലോ ഇവന്റെ സവാദിനല്ലേ? നമുക്ക് നാട്ടിൽ ഇങ്ങനെ ഒരു ഇത് തുടങ്ങാം, ടൂറിസ്റ്റ്. പക്ഷെ ഞാനിത് പറയാലോ ആരോട് പറയാ. അപ്പൊ മക്കി ബായ്.
ചെല്ലി കൊടുക്കും. പോയിക്കാണ്, പക്ഷെ സേഫ് അല്ല. സേഫ് അല്ല. ഓക്കെ ഓക്കെ ഓക്കെ. പാമ്പ് ബിസ്ലെ ഘാട്ട് വ്യൂ പോയിന്റ് കാണിച്ചു കൊടുക്കുക. അതിൽ എഴുതിയിട്ടുണ്ട് ഇത് കനത്ത് വെച്ചിട്ടില്ല. എത്ര അടി മീറ്റർ കാണിച്ചു. ഒന്ന് കൈ വെച്ച് കാണിച്ചു കൊടുത്തിട്ടാ സവാദ്. കുമാരപർവ്വത 1319 മീറ്റർ അടി. 1300 കണക്ക് കണക്ക്. കുമാരപർവ്വത പാൾസിന്റെ ഇപ്പുറത്ത് ഇവിടെ വന്നൊരു മൈനൊരു സ്ഥലമാണ്. അല്ല ഇങ്ങോട്ട് ഭയങ്കര ചക്കയിലുണ്ടോ? ചക്ക ഇതിൽ കയറ്റി പോകാൻ പറ്റുന്നു, പക്ഷെ വേണ്ട, റിസ്ക് എടുക്കുന്നതാണ് എന്റെ അഭിപ്രായം. കട്ടപ്പണിക്ക് എത്തുന്നാലോ ബാറ്ററി ഭയങ്കര പോയാൽ കുറെ ആളെ കാണിപ്പോ. പോ ഇത് നെക്സ്റ്റ് അങ്ങോട്ട് വിടാം. മഞ്ഞിലേക്ക് പോകുന്നില്ല. വെള്ളം നീ കുറിച്ച് പറയടാ. മണി കുറവല്ലേ ഇപ്പൊ? ഏകദേശം 8:30 ആയില്ല, ടൈം കഴിഞ്ഞല്ലേ? 8:30 ആയില്ലേ? ഉച്ചക്കെല്ലാം മഞ്ഞ തന്നെ. ഇനിയിപ്പോ ചൂടായോണ്ടായിരിക്കും. ടൈം അടിച്ചില്ല, ഡിസംബറിൽ വരുന്നു. എല്ലാം കാടല്ലോ മഞ്ഞ. റീൽസ് ആക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതാ എത്രയാക്കി കുറെ ആക്കി റീൽസ്. നാളെ പാറ്, നാളെ ഇൻസ്റ്റാൾ പാറ് പോയിട്ട്. പൊളിയല്ലേ? ഫോഗില്ലാത്തോണ്ടൊരു ചെറിയൊരു വെയിലുണ്ട്, അത്രേ ഉള്ളൂ. ഫോഗില്ലാത്തൊരു ചെറിയൊരു കുറവുണ്ട്, അത്ര തന്നെ. ഗൈസ്, അപ്പോൾ നിയർലി ഒരു 1.5 hour 2 hours അടുത്ത് നമ്മൾ ഉണ്ടായി സ്പെൻഡ് ആക്കി. അപ്പോൾ ഇനി ഇവിടെ ഒരു എന്തില്ല ചെറിയൊരു ഫോറസ്റ്റ് പോലെ. അപ്പോൾ ഇവിടെ ഇങ്ങനെ പോകാൻ പറ്റുന്നു സവാദ് പറഞ്ഞുകൊണ്ട് ഞാൻ സവാദിന്റെ ബാക്കിൽ നിന്ന് പോകുന്നു ഗൈസ്. ഓക്കെ യാ മാൻ. സവാദ് എന്ത് കഥ ഇവിടെ? ട്രക്കിംഗ്. ഓക്കെ ഗൈസ്, കണ്ടല്ലോ. ശ്രദ്ധിക്കാമല്ലോ. ഓക്കെ ഫൈൻ. ഓക്കെ ഗൈസ്, അപ്പോൾ സവാദ് അങ്ങനെ പറയുന്നുണ്ട്, നമുക്കറിയാലോ. നോക്കാം. കണ്ടോ ഇവിടെ എല്ലാം ഫുള്ള് പ്ലാസ്റ്റിക് ഉണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ അവിടെ ഇടാനുള്ള സ്ഥലമുണ്ട്. അവിടെ ഇട്ടെങ്കിൽ പോലെ നിനക്ക് ഇവിടെ ഇടുന്ന ആവശ്യം അതെ ആവശ്യം. ഈ നോക്കിട പറ്റുമോ? വെറുതെ പറയുന്ന എടുക്ക് തീർന്നാ. ചക്കയുണ്ട്, ചക്ക ഇറക്കുന്നോ? ഞാൻ നിർച്ചില്ല ഡീപ്പ് വാങ്ങിന്നു വിചാരിച്ചു. എടുക്കത്തുമ്പോ തീർന്നല്ലോ. പറ്റിച്ചു ഗൈസ്, സവാദ് പറ്റിച്ചു ഗൈസ്. മുള്ളു മുള്ളു മയക്ക് തീർന്നേതാ ഗൈസ്. ഇവരെന്നെ പറ്റിച്ചു ഗൈസ്. ഇൻട്രോ എടുക്കാന്ന് പറഞ്ഞിട്ട് പറ്റിച്ചു ഗൈസ്. ആ ലെവല് വൈബ്. നമുക്ക് ഇവിടുന്ന് പോവാം. അതിനെ എടുക്ക് പോകാനല്ലേ നമുക്ക്? ഫാൾസിലേക്കാ? ഫാൾസ് ഉണ്ടോ? അടുക്ക് പോവാല്ലേ? ഓക്കെ ഗൈസ്, അപ്പൊ ഇത് ഇവിടെ എത്രയായി? ഒരു 2 hours ആയാലും സ്പെൻഡ് ആക്കുന്നത് ഫ്രണ്ട്സ്. അപ്പൊ ഇവിടുന്ന് നമ്മ ഇവിടെ ഓൾമോസ്റ്റ് 2-3 hours നമ്മൾ സ്പെൻഡ് ആക്കി. രാവിലെ എത്തി നമ്മ. വലിയ ഫോഗൊന്നുമില്ല, പക്ഷെ നല്ല വ്യൂ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഓക്കെ, അപ്പൊ ഇനി എടുക്കറ നമ്മ പോന്നെ ഫാൾസിലേക്കാ? എന്ത് ഫാൾസ്? ഓക്കെ, മനാലി ഫാൾസിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്ത്? നോട്ട്
മലാലി അല്ലേ? ഓക്കെ മലാലി ഫാൾസ് ലേക്ക് ഫേമസ് ഫാൾസ് എന്ന് പറയുന്നു സവാദ്. മാൻസൂൺ സീസണാണ് ഓക്കെ ഗൈസ് കണ്ടോ